ഹൈ ഫ്രണ്ട്സ്, കമോണ ക്ലാസിന്റെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പുള്ളിയുടെ നമ്മള് ബാക്കി കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടൻ പേരെന്തുവാ? റാഫി. അപ്പൊ റാഫി ചേട്ടനാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സ്ഥലം എവിടാ? മലപ്പുറം അല്ലേ? മലപ്പുറത്ത് എവിടാ? നിലമ്പൂര്. ചേട്ടൻ മലപ്പുറം നിലമ്പൂരിനാണ് വന്നിരിക്കുന്നത്. അപ്പം ചേട്ടൻ എവിടെ നമ്മുടെ വീഡിയോ ഉണ്ടേ യൂട്യൂബിൽ അല്ലേ? ഇപ്പൊ എങ്ങനെയാ വന്നേ? ഇപ്പൊ ട്രെയിന്. അപ്പൊ റാഫി ചേട്ടൻ ട്രെയിനാണ് വന്നിരിക്കുന്നത്. മലപ്പുറം നിലമ്പൂരിൽ നിന്ന് ചേട്ടൻ വന്നതാണ്. അപ്പം നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ കോംബോ കണ്ടിട്ടാണ് ചേട്ടൻ വന്നത് കേട്ടോ. എന്തായാലും ചേട്ടൻ ഒരു അടിപൊളി കോംബോ ആണ് നമ്മൾ കൊടുക്കുന്നത്. ഹാപ്പി ആയിട്ട് കേട്ടോ ചേട്ടാ. ഹാപ്പി അല്ലേ? എങ്ങനെയുണ്ട്? കടയൊക്കെ എങ്ങനെയുണ്ട്? ട്രെയിനിങ് കിട്ടിയല്ലോ. ട്രെയിനിങ് എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാം പഠിപ്പിച്ചു ക്ലിയർ ആക്കി. അപ്പൊ നമ്മൾ കംപ്ലീറ്റ് കാര്യങ്ങളും പറഞ്ഞു തന്നു. നമ്മുടെ സംഗീതമാണ് കംപ്ലീറ്റ് ചേട്ടൻ ഇന്ന് ട്രെയിനിങ് എടുത്തത്. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് കേട്ടോ. അപ്പൊ താങ്ക് യു വെരി മച്ച്. താങ്ക് യു ഫോർ ദ പർച്ചേസ് കേട്ടോ. താങ്ക് യു വെരി മച്ച്.